രാജസ്ഥാനിലെ ബാനസ്വാര രഘുനാഥപുര ഗ്രാമത്തിലെ സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിൽ ജനങ്ങൾക്ക് നൽകാൻ സൂക്ഷിച്ചിരുന്ന 480 ഡോസ് കോവിഷീൽഡ് വാക്സിൻ ഫ്രിഡ്ജിനുണ്ടായ തകരാറിനെ തുടർന്ന് പാഴായെന്ന റിപ്പോർട്ട്. അമിതമായി തണുത്താണ് വാക്സിൻ കേടായതെന്നാണ് വിവരം. മെയ് 22-നായിരുന്നു സംഭവം. ഇതേക്കുറിച്ച് ബ്ലോക്ക് മുഖ്യ മെഡിക്കൽ ഹെൽത്ത് ഓഫീസറിന് പരാതി ലഭിച്ചു. അദ്ദേഹത്തിന്റെ അന്വേഷണത്തിലാണ് ഇത്രയധികം വയൽ വാക്സിൻ പാഴായെന്ന വിവരം അറിഞ്ഞത്. ആശുപത്രിയിലെത്തിയ മുഖ്യ മെഡിക്കൽ ഹെൽത്ത് ഓഫീസർ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മൊഴിയെടുത്തു. എന്നാൽ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറായ രാമചന്ദ്ര ശർമ്മ ആരോപണം നിഷേധിച്ചു. ഫ്രിഡ്ജ് കേടായതുകൊണ്ട് വാക്സിനുകൾ തണുത്തുറഞ്ഞുപോയതാണെന്നും കേടായിട്ടില്ലെന്നും ഫ്രിഡ്ജ് പിന്നീട് മെക്കാനിക്കിനെ വിളിച്ച് നന്നാക്കിയതായും അദ്ദേഹം പറഞ്ഞു. ഇത് സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് വിശദമായ വിവരം നൽകിയതായും അദ്ദേഹം അറിയിച്ചു. എന്നാൽ രാജസ്ഥാൻ ആരോഗ്യമന്ത്രി ഡോക്ടർ രഘു ശർമ്മ വാക്സിൻ വേസ്റ്റേജ് ഉണ്ടായിട്ടില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. 45 വയസ്സിന് മുകളിലുള്ളവർക്ക് നൽകിയതിൽ 2% മാത്രമാണ് പാഴായത്. 45 വയസ്സിൽ താഴെയുള്ളവർക്ക് വാക്സിനേഷൻ നടത്തിയതിൽ ഒട്ടും പാഴായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാജ്യത്ത് കോവിഡ് വ്യാപനം കുറയുന്നു. തുടർച്ചയായ 2ാം ദിവസവും 1 ലക്ഷത്തിൽ താഴെ കോവിഡ് കേസുകളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 92,596 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്നലെ ഇത് 86,498 ആയിരുന്നു. 64 ദിവസത്തിന് ശേഷമാണ് ഇന്നലെ പ്രതിദിന കോവിഡ് കണക്ക് 1 ലക്ഷത്തിൽ താഴെ എത്തിയത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 2,219 പേർക്ക് കൂടി ജീവൻ നഷ്ടമായതോടെ ആകെ മരണസംഖ്യ 3,53,528 1,62,664 പേർ കൂടി രോഗമുക്തി നേടിയതോടെ ആകെ കോവിഡ് മുക്തരായവരുടെ എണ്ണം 2,75,04,726. സജീവ രോഗികളുടെ എണ്ണത്തിലും കുറവ് രേഖപ്പെടുത്തി. 12,31,415 പേരാണ് രാജ്യത്തിപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. ന്യൂസ് ഡെസ്ക് കേരള കൗമുദി.